ഫ്രിഡ്ജിൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുവരെ അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട് ഫ്രിഡ്ജിൻ്റെ ഏറ്റവും ഹോം ടൂർ ആയിട്ടും ഒക്കെ. അപ്പം എനിക്ക് ഒന്നാമത് ചെയ്യാനുള്ള മടിയും പിന്നെ ഈ 4 മക്കളുടെ ഇടയിൽ നമുക്ക് അങ്ങനെ ഒഴിവ് കിട്ടൂലല്ലോ. അപ്പം എന്തായാലും കുറേ ആയിട്ട് വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് ഇപ്പം ഇൻഷാല്ലാ സൗദിക്ക് പോകണമെന്നൊക്കെ എല്ലാം പ്ലാനിൽ നിൽക്കുകയാണ്. ഒരു 10-14 ദിവസം കൊണ്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമീകരണം ചെയ്തില്ലല്ലോ എന്നുള്ളത്. അപ്പം അതിനെക്കൊണ്ട് തന്നെ ഇപ്പൊ ലാസ്റ്റ് ഇതിൽ ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇതിനുള്ളിൽ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല, എന്നാലും ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളതെന്നുള്ളത് എനിക്ക് കാണിച്ചു തരാം. പിന്നെ അതിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് അറിയാൻ നല്ല ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ അങ്ങനെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എനിക്കറിയുന്ന രീതിയിൽ പറഞ്ഞു കേട്ടോ. നമ്മളൊന്നും ഒരുപാട് ഫ്രിഡ്ജ് റിവ്യൂ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ എന്താ അതിൽ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. നമ്മൾ പോവുക അതിനെക്കൊണ്ട് തന്നെ വളരെ കുറച്ച് സാധനങ്ങളെ ഇപ്പോൾ ഉപയോഗിക്കണുള്ളൂ. പിന്നെ എല്ലാം ഇവിടെ ഉള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നൊക്കെ ഉള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. പിന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഫ്രിഡ്ജ് ഉള്ളത്, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫ്രീസർ ഉള്ളത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. നമുക്ക് അടുത്തേക്ക് വന്നിരുന്നത് കാണാം. അപ്പോൾ ഇതാ ക്യാമറ ഒക്കെ അടുത്തേക്ക് കൊണ്ടുപോയി വെക്കട്ടെ. ഇത് LGൻ്റെ സൈഡ് ബൈ സൈഡ് ഡോർ റെഫ്രിജറേറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇത് മേടിച്ചിട്ട് ഏകദേശം 2.5 വർഷത്തോളം ആയിട്ടുണ്ട്. അന്ന് ഇതിന് 1,25,000 രൂപ എങ്ങാണ്ടായിട്ടാണ് ഇതിനായിട്ടുള്ളത്. ഇപ്പോഴും ഏകദേശം ആ റേറ്റിൽ തന്നെയാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ ഇതിൻ്റെ അതേ അളവ് തന്നെയുള്ള ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഈ ഐസ് ഡിസ്പെൻസർ ഉണ്ടല്ലോ, അതില്ലാത്ത മോഡലും ഉണ്ട്. അതിന് 82,000 രൂപ എങ്ങാണ്ടായിട്ടാണ് വില ഉള്ളത്. അപ്പോൾ അത് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ നെതമോളുണ്ട് ഇവിടെ കിടക്കണേ. അപ്പോൾ അവളെയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ഞാൻ വീഡിയോ എടുക്കലും കാണിച്ചു തരാം, രണ്ടും കൂടെ നടക്കൂല. അപ്പോൾ നെതമോൾക്ക് വീഡിയോയിൽ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഏകദേശം ഒരേപോലെ തന്നെയാണ് ഉള്ളത്. പക്ഷെ റൈറ്റ് സൈഡിൽ കുറച്ചും കൂടെ വലുതാണ്, ലെഫ്റ്റ് സൈഡ് ഇത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പമില്ല. 2 വർഷം മുന്നേ ഇതുപോലെ തന്നെ ഞാൻ വീഡിയോ ചെയ്യണം എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് നിന്നതേന്ന്. ഫ്രിഡ്ജ് ടൂർ ചെയ്യണം എന്നല്ലൊക്കെ. പക്ഷേ ഈ ഒരു മടി കാരണേ. അപ്പോൾ എന്താണെങ്കിലും ഇപ്രാവശ്യം ഫ്രിഡ്ജിലൊന്നുമില്ല, ഒക്കെ നമ്മൾ പോവുക. അതിനെ കൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇല്ല സാധനങ്ങൾ വെച്ച് കണ്ട് ഇപ്പം ഇതുവരെ മേടിച്ച സാധനങ്ങൾ വെച്ചിട്ട് ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങാം. റൈറ്റ് സൈഡിൽ ഈ ഡയറി കോർണറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളത് ഇപ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, പാല് ഒക്കെ വേണമെങ്കിൽ വെക്കുക. ഇതിപ്പോൾ ഇവിടെ തന്നെ വെക്കണം എന്നൊന്നുമില്ല. ഞാൻ അതുപോലെ ജഹ്റമോളെ മേടിച്ചിട്ട് മോൾക്ക് വെച്ചതാണ് കേട്ടോ. അവൾ താഴെ വെച്ച് കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് വന്നിട്ട് എടുക്കും. അപ്പോൾ മുകളിലാണെങ്കിൽ അങ്ങനെ കിട്ടൂലല്ലോ. പിന്നെ ഇത് ഇന്നലത്തെ എന്താ പറയുക മോരുകറിയാണ്. പിന്നെന്താ മല്ലിയിലൊക്കെ ഉണ്ട്, കുറച്ച് ഉണങ്ങിയത് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് അവിടെ കിടക്കണത്. പിന്നെ ഇതൊക്കെ അതൊന്ന് എടുത്തുകൊണ്ട് ഒഴിവാക്കണം. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ കാണുന്ന ഈ കുറച്ച് സാധനങ്ങളുള്ളൂ. ഇതിപ്പോൾ എന്നാലും എന്താ പറയുക റോസ്റ്റ് കൊടുക്കുന്ന ടൈമിലുള്ള കെച്ചപ്പും അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് എന്താ പറയുക ഇവിടെ എല്ലാം ചീനാപ്പറങ്കിയാണ് കേട്ടോ. നിങ്ങളവിടേക്ക് എന്താ പറയുന്നതിനല്ല പറയൽ. അപ്പോൾ അതൊക്കെ പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കളയണം. ഇനി താഴെ കാണുന്ന ഈ ഒരു ട്രേ ഉണ്ടല്ലോ, നമ്മൾ അംഗനവാടി പൊടിയൊക്കെ വെച്ച്, ഇതാണ് ശരിക്കും ഇതിൽ മുട്ട വെക്കുന്ന ട്രേ. മറ്റേ നമ്മൾ പണ്ടത്തൊക്കെ ഇങ്ങനെ കുഴിയായിട്ടുള്ള അങ്ങനത്തെ അല്ലേ കാര്യം. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ അല്ല, ഈ ഫ്രിഡ്ജിനുള്ളത് ഇങ്ങനെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് മുട്ടയൊക്കെ പുറത്താണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഈ ട്രേയിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളത് നമ്മുടെ അംഗനവാടി പൊടി ഉണ്ട്, പിന്നെ ഓട്സ് ഉണ്ട്, കണ്ണിമാങ്ങച്ചാറുണ്ട്, പിന്നെ എന്താ പറയുക ചീരനുണ്ടല്ലോ, അത് ബിസിനത്തിന് കിട്ടി. അതാണ് ഇപ്പോൾ അതിൽ കണ്ട ചെറിയ പാക്കുള്ളത്. പിന്നെ ഇതെന്താണ് ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ പാല്, പെപ്സി, പിന്നെ സോയാ സോസൊക്കെ പറ്റ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഇനി വേറെ പഠിക്കാനാവില്ല വെച്ചിട്ട് എന്താ പറയുക അതിൽ ബാക്കിയുള്ളത് അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതാ ഉണക്കമുളക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതെന്നോ മേടിച്ചിട്ടില്ല കുറച്ച് അച്ചാറുണ്ട് ഇവിടെ ഇരിക്കണത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അച്ചാർ. ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ പുറത്തുനിന്ന് മേടിച്ച മാങ്ങച്ചാർ വലിയ ഇഷ്ടമല്ല. പിന്നെ നന്നാരി സർബത്ത്, കെച്ചപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഡോറിൻ്റെ സൈഡിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു തൂക്കപാത്രം അല്ല ഇതിന് പറയുക, ഞങ്ങളിതിന് ഇതായിട്ട് പറയല്ലോ. പക്ഷേ ഇതിന് പിടിക്കാനല്ല, ഏകദേശം ആ ഒരു ഷേപ്പിലാണ് ഉള്ളത്. അതിൽ മോരുണ്ടല്ലോ അതിൻ്റെ ഉറ വെച്ചിട്ട് നമ്മൾ പാലൊക്കെ ബാക്കി വെച്ചിട്ട് മോരുണ്ടാക്കി വെക്കുന്നതാണ്. പിന്നെ ഇത് അച്ചപ്പത്തിൻ്റെത് വീണ്ടും നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആ എണ്ണമ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതങ്ങനെ ചൂടിൽ അങ്ങനെ ആ ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഈത്തപ്പഴം ഉണ്ട്. പിന്നെ ഇതെന്താണ് ഗുഡ് ലൈഫിൻ്റെ പാലുണ്ടല്ലോ, അപ്പോൾ അത് ശിതമോളും നെതമോളും കൂടെ കോൺഫ്ലെക്സും കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ ഈ അടിയിൽ ഇങ്ങനെ ഉള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ എന്താ പറയുക
ഇതിലൊക്കെ ഉള്ളത് എന്താ, ഒന്നിൽ ശർക്കര ഉണ്ട്, പിന്നെ അതിൽ അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ പിസ്ത ഉണ്ട്, പിന്നെ ഇതായി ഇരിക്കുന്നത് എന്താണ്, തേനാണ്. ഇത് നമ്മുടെ എന്താ ന്യൂട്ടലുണ്ടല്ലോ അതിൻ്റെ ബോട്ടിലാണ്. തേന ഒഴിച്ചിട്ടുണ്ടായത് വേറെ ബോട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഉറുമ്പ് വന്നപ്പോൾ ഇതിലേക്ക് മാറ്റിയതാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും വലിയ ജീരകമൊക്കെ ചതച്ച് വെച്ചതുണ്ട്, കുറച്ച് ബാക്കി ഇരിക്കണ. പിന്നെ ഇവിടെ എന്താ, പനിക്കുള്ള മരുന്നുണ്ട്, സെഹ്റമോൾക്കുള്ള. പിന്നെ ബട്ടർ ഉണ്ട്, ഡാൽഡ ഉണ്ട്. ഈ ഡാൽഡ ഒന്നും ശരിക്കും ഞാൻ സാധാരണ അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല. പിന്നെ അത്യാവശ്യമൊക്കെ കുറച്ച് ആളുകളൊക്കെ കൂടുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ ബിരിയാണിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കലുണ്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. ഇതൊക്കെ ഇനി ബാക്കിയായി കിടക്കുക തന്നെയായിരിക്കും മിക്കവാറും. ഇപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ അങ്ങനെ ടൈം കിട്ടുമല്ലോ. പിന്നെ ഇന്നിപ്പോൾ എന്താണ്, ചിക്കൻ ഫ്രൈയും എന്താ പറയുക, മത്തൻ്റെ ഇല താളിച്ചതൊക്കെയാണ്. അപ്പോൾ അതിനെക്കൂടെ ഞാൻ തക്കാളി താളിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതങ്ങനെ ബാക്കിയായി, അതങ്ങനെ കട്ട് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതാണ് ഫ്രീസർക്ക് പോയിട്ട് വെള്ളമായിട്ടും ഐസ് ക്യൂബായിട്ടും ഐസ് ക്രഷായിട്ടൊക്കെ കിട്ടുക. അപ്പോൾ അതിൽ ഒഴിച്ചു കൊടുക്കാരം വെള്ളം. പിന്നെ താഴെയുള്ള ഇതിലാണ് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വെക്കുക. അപ്പോൾ ടൊമാറ്റോ ഒക്കെ കുറച്ച് കേടുകളിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. നമ്മളെ കൈ ഇങ്ങനെ വെച്ചാൽ തന്നെ ഇത്രയും ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത്യാവശ്യം നമ്മൾ ഇപ്പോൾ ഭക്ഷണങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞാലൊക്കെ അത്യാവശ്യം നല്ല ഫുഡൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെക്കാനൊക്കെ ഒത്തിരി സ്ഥലമുണ്ട്. അപ്പോൾ ഇത് മിക്കവാറും സമയത്ത് ഇങ്ങനെയൊന്നും അല്ലേ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ലോണം സാധനങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഫുഡൊന്നും ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കലില്ല. പിന്നെ ഫ്രീസറിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഒന്ന് സെഹ്റമോൾ ചെറിയ കുട്ടിയാവുന്ന ടൈമിൽ നമ്മൾ ഐസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കോല അങ്ങനെ വലിച്ചെറിയല്ലേ കരാ. അപ്പോൾ അതുപോലെയാണ് വിചാരിച്ചിട്ട് ഇവൾ കൊണ്ട് എവിടെയോ കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ കിട്ടിയില്ല. പിന്നെ ഇതാ വിപ്പിംഗ് ക്രീം ഉണ്ട്, പിന്നെ ഇതിലിതാ ചീസ് ഉണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ള സാധനങ്ങൾ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒന്നിലും ഒന്നുമില്ല. പിന്നെ ഒന്നുമില്ലെങ്കിൽ നമ്മളെ അടുത്ത് എപ്പോഴും ഉണ്ടാവുന്ന സാധനമാണ് ചിക്കന്. മിക്കവാറും ടൈമിൽ ഞാൻ ചിക്കന് കൊണ്ടിരിക്കുമ്പോൾ 2 ചിക്കനൊക്കെ കേൾക്കാറട്ടോ കൊണ്ടുവരില്ല. കാരണം ഇതെപ്പോഴും സ്റ്റോക്ക് കേൾക്കാറ്. ഇനിയിപ്പോൾ ചില ദിവസങ്ങൾ ചിക്കൻ ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിലും ചിക്കൻ മിക്കവാറും ടൈമിൽ ഇവിടെ സ്റ്റോക്ക് കേൾക്കാറ്. അതില്ലെങ്കിൽ പിന്നെ കുട്ടികൾക്ക് ശരിയാവില്ല. അത് 2 കഷ്ണം ഫ്രൈ ചെയ്ത് കിട്ടിയാലും മതി, ചിക്കന് വേണമെന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഫിഷും മീറ്റൊക്കെ വെക്കുന്ന സ്ഥലം. എൻ്റെ സൗണ്ടിന് നല്ല പ്രശ്നമുണ്ട്. എനിക്ക് നല്ല ജലദോഷവും എന്താ പറയുക, പനിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജലദോഷം ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല, പനി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐസ് ഡിസ്പെൻസർ എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ ഫ്രിഡ്ജിൽ കാണിച്ചിരുന്നില്ല, വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൈഡിൽ. അപ്പോൾ അതിൽ നിന്ന് നേരെ വെള്ളം പോണത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ അത് ഐസ് ക്യൂബായിട്ടും ഐസ് ക്രഷായിട്ടൊക്കെ നമ്മൾ ആ ബട്ടനും അങ്ങനെ അമർത്തുമ്പോൾ വരുന്നത് ഇതിലൂടെയാണ്. അപ്പോൾ ഫ്രിഡ്ജിലാണ് നമ്മൾ വെള്ളമൊക്കെ വെച്ചു കൊടുക്കുക, ഫ്രീസറിൽ കൂടിയാണ് ഇതിൻ്റെ ഈ ഒരു സെറ്റപ്പുകളൊക്കെ വരിക. അപ്പോൾ ഇനി അത് ഇങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. ഇതാ നമ്മൾ വാട്ടർ നില്ല ഈ ബട്ടൺമേ അവിടെ ആ ഒരു ഭാഗത്തേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതുമ്പോൾ അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ വെള്ളം വരും. പിന്നെ ക്യൂബ് നില്ല ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ നല്ല ക്യൂബായിട്ട് നല്ല ഐസുകളായിരിക്കും വരിക. ഇത് കണ്ടോ, ഈ ഒരു ഷേപ്പിലായിട്ടുള്ള ക്യൂബുകളായിട്ട് വരും. ഇനി ഇവിടെ ഉള്ളത് ക്രഷ്ഡ് നല്ല ബട്ടനാണ്. അപ്പോൾ അതും അമർത്തി കഴിഞ്ഞാൽ ക്രഷായിട്ട് നല്ല ഐസൊക്കെ നല്ല ക്രഷായിട്ട് നമ്മൾ ജ്യൂസിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയതേക്കാരം കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ മെയിൻ ഈ ഫ്രിഡ്ജ് ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം മെയിൻ ഈ ഒരു സംഭവം ഉണ്ടായതിനെ കൊണ്ടാണ്. പിന്നെ ലോക്ക് ചെയ്യണമെങ്കിൽ ഇതും ഒരു 3 സെക്കൻഡ് ഇങ്ങനെ പിടിച്ചെന്ന് കഴിഞ്ഞാൽ അത് ലോക്കായി പോവും. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഓൾക്ക് അങ്ങനെ അത് എത്ര ടൈം പിടിച്ചിക്കണമെന്നും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ട് ഓണാക്കാൻ അവർക്ക് കഴിയുണ്ടാവില്ല. അപ്പോൾ അത് ചെറിയ കുട്ടികളാണെങ്കിലും അറിയുന്നവർക്ക് അറിയട്ടോ. അപ്പോൾ അതാണ് ലോക്ക് ചെയ്യാനുള്ള സംഭവം. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും ഓൺലൈനിലൊന്നും മേടിക്കാതെ സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കായിരിക്കും നല്ലത്. അപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ ആകുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ കൊടുന്ന് തരുമായിരിക്കുമല്ലോ. എനിക്കറിയില്ല അതിനെക്കുറിച്ച് അധികം. അപ്പോൾ ഇങ്ങനെയുള്ളതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കൊടുന്നൊക്കെ സെറ്റ് ചെയ്ത് തരുമല്ലോ. അപ്പോൾ ഇതിന് 10 വർഷത്തെ വാറൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ കൊടുന്ന് വെക്കുന്നതിൻ്റെ മുന്നേ നമ്മളിതിൻ്റെ അളവൊക്കെ എടുത്തിട്ടാണ് ഈ ഒരു സൈഡിലെ കബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ അങ്ങനെയൊക്കെ അളവെടുത്ത് പോയിട്ടും പിന്നെ ഇത് കൊടുന്ന് വെക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മനസ്സിലായത് ഇതിൻ്റെ സ്വിച്ച് ബോർഡ് അതിൻ്റെ ആ ഒരു സൈഡിൽ വരുന്നതിനെ കൊണ്ടായിരുന്നു ആ ഒരു പ്രശ്നം വെക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കണ്ടൊരു ചെറിയൊരു കളർ മാറ്റമായിട്ട് ചെറിയൊരു ഭാഗം ഏറ്റവും മുകളിൽ. അപ്പോൾ ആ ഒരു കബോർഡ് അത് അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് മാറ്റി കുറേ ഇങ്ങോട്ട് നീക്കി വെച്ച് അങ്ങനെയാണ് ആ ഫ്രിഡ്ജ് പിന്നെ അവിടെ വെക്കാൻ പറ്റിയത്. അപ്പോൾ അളവെടുത്തപ്പോൾ വന്ന പ്രശ്നമല്ല, പക്ഷേ ആ ഒരു ഫ്ലഗ് അവിടെ അത്രയും ഗ്യാപ്പ് അവിടെ പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഒന്നാമത് ഞാൻ ഈ ഒരു വീഡിയോ തട്ടിക്കൊട്ടി ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അത്രയും അർജൻറ്റായിട്ട് ഒന്നാമത് നമ്മൾ ഫുൾ ബിസിയാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഫുൾ എന്ന് പറഞ്ഞ മാതിരി ഫുൾ എടുത്തുക്കലും തിരക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് രാത്രി ബിരിയാണിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ബിരിയാണീൻ്റെ ഇതും കൂടി ഒക്കെ ഞാൻ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇപ്പം ഇന്ന് രാത്രിക്കത്തെ ഫുഡാണത്. പിന്നെ ഇതിൽ പറയാൻ വിട്ടുപോയ കാര്യം, ഇതിൽ വൈഫൈൻ്റെ സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് എങ്ങനെയാണെന്നല്ല എനിക്കറിയില്ല, ഞാൻ ശരിക്കും നോക്കിയിട്ടുമില്ല. പിന്നെ ഫ്രീസറിലും ഫ്രിഡ്ജിലൊക്കെ എത്രത്തോളം തണുപ്പ് വേണം വേണ്ട എന്നുള്ളതൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ വെക്കാം. അതുപോലെ ഹൈജീൻ, ഫ്രഷ്, അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ വീഡിയോ ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ടും മറക്കരുത്.